ഹലോ, അസ്സലാമു അലൈക്കും, നമസ്കാരം. എൻ്റെ എല്ലാ പ്രിയപ്പെട്ട സുഹൃത്തുക്കൾക്കും ചേസിങ് മൈ ഡ്രീംസിലേക്ക് വീണ്ടും സ്വാഗതം. ഞാൻ നസീമ ഫവാസ്. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇന്ന് ഞാൻ നിങ്ങളുടെ മുന്നിലെത്തിയിരിക്കുന്നത് ഒരു അടിപൊളി റെസിപ്പിയുമായിട്ടാണ്. എന്താണെന്നല്ലേ, നമ്മുടെ ചില്ലി സോസേജ് ഇഷ്ടപ്പെടാത്ത ആരാണല്ലേ ഉള്ളത്? കുട്ടികൾക്കൊക്കെ ഏറെ പ്രിയപ്പെട്ടതാണ് നമ്മുടെ സോസേജ്. പക്ഷേ അത് എപ്പോഴും കഴിക്കുന്നത് നല്ലതല്ല. എങ്കിൽ കൂടിയും വല്ലപ്പോഴൊക്കെ നമുക്ക് ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ എന്തായാലും ഈ ഉഗ്രൻ റെസിപ്പി നമുക്കൊന്ന് കണ്ടിട്ട് വരാം. സ്റ്റേ ട്യൂൺഡ്. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് ഞാനിവിടെ അൽ ഇസ്ലാമി എന്ന് പറഞ്ഞ ബ്രാൻഡിൻ്റെ സോസേജാണ് എടുത്തിരിക്കുന്നത്. ഈ പാക്കറ്റിൽ 10 സോസേജാണ് ഉണ്ടാവുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഏത് ബ്രാൻഡ് വേണമെങ്കിലും എടുക്കാം കേട്ടോ. അത് നമ്മൾ ഇങ്ങനെ ചെറുതായിട്ട് അരിഞ്ഞെടുക്കാം. ഇത് ഓൾറെഡി കുക്ക് ചെയ്തിട്ടുള്ള സോസേജാണ്, അതുകൊണ്ട് പ്രത്യേകിച്ച് കുക്കിംഗ് ടൈമൊന്നും ആവശ്യമില്ല. എങ്കിലും നമ്മൾക്ക് ഇത് ഫ്രൈ ചെയ്തെടുക്കാനുള്ളതാണ്. അതൊരു ബൗളിലേക്ക് മാറ്റി. ഇനി അതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡർ, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് ഉപ്പ് എന്നിവ ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്യാം. ഇനി ഇതിലേക്ക് 5-6 അല്ലി വെളുത്തുള്ളി, അതുപോലെ ഒരു സവാള, ഒരു പച്ചമുളക്, ഒരു പകുതി ക്യാപ്സിക്കം ഇത് ആവശ്യമാണ്. ഇത് നമ്മൾക്ക് തൊലി കളഞ്ഞിട്ട് അരിഞ്ഞെടുക്കാം. അപ്പോൾ നമ്മൾ ചില്ലി ചിക്കനൊക്കെ ചെയ്യുന്നത് പോലെ കുറച്ച് വലിയ പീസായിട്ട് ആണ് ഈ സവാള അരിഞ്ഞെടുക്കുന്നത്. ഇതുപോലെ. ഇനി ഇതിങ്ങനെ വിടർത്തിയെടുക്കാം അതിൻ്റെ ഇതളുകൾ. ഇനി നമുക്ക് അതുപോലെ പച്ചമുളകും അരിഞ്ഞെടുക്കാം. ഈ വെളുത്തുള്ളി ഞാനൊരു ഹാൻഡ് ചോപ്പർ എടുത്തിട്ട് അതിലാണ് ക്രഷ് ചെയ്തെടുക്കുന്നത്. ഇനി നമുക്ക് ക്യാപ്സിക്കം അരിയാം. അപ്പോൾ ഞാനിവിടെ ചെറുതായിട്ടാണ് അരിയുന്നത്, കാരണം കുട്ടികൾക്ക് വലിയ പീസസ് ഇഷ്ടമല്ല. അപ്പോൾ അത് കാരണം. ഇനി നമുക്ക് പാൻ വെച്ചിട്ട് അത് ചൂടാകുമ്പോൾ അതിലേക്ക് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ഉപയോഗിക്കരുത് കേട്ടോ. നിങ്ങൾക്ക് ഏത് ടൈപ്പ് ഓയിൽ വേണമെങ്കിലും ഉപയോഗിക്കാം. അതിലേക്ക് മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള സോസേജ് ഇട്ട് കൊടുക്കാം. ഞാൻ മുഴുവനായിട്ടും ചേർക്കുന്നുണ്ട്. അത് നന്നായിട്ട് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ സോസേജ് ഫ്രൈ ആയി വന്നിട്ടുണ്ട്. നമുക്കിനി അതൊരു പാത്രത്തിലേക്ക് മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് പ്രിപ്പറേഷൻ സ്റ്റാർട്ട് ചെയ്യാം. അതിന് വേണ്ടിയിട്ട് ഞാനൊരു പാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ ഫ്രൈ ചെയ്യാൻ ഉപയോഗിച്ചിട്ടുള്ള സെയിം ഓയിൽ കുറച്ച് ഒഴിച്ചു കൊടുക്കാം. അതിലേക്ക് 1 ടീസ്പൂൺ ഗാർലിക് ചോപ്പ് ചെയ്തത് ഇട്ട് കൊടുക്കാം. ഇനി നമ്മൾ നേരത്തെ അരിഞ്ഞു വെച്ചിട്ടുള്ള സവാള, പച്ചമുളക് ചേർത്ത് കൊടുക്കുക. നന്നായിട്ട് സോട്ട് ചെയ്യാം. അതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഉപ്പ് ചേർക്കുമ്പോൾ ശ്രദ്ധിക്കണം കേട്ടോ, കാരണം നമ്മൾ ഇനി സോസൊക്കെ ഒഴിക്കാനുള്ളതാണ്. ഇനി ഒരു 1/2 ക്യാപ്സിക്കം അരിഞ്ഞത് ചേർത്ത് കൊടുക്കുക. ഒരു 1/4 ടീസ്പൂൺ കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് സോട്ട് ചെയ്യാം. ഇനി ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ സോയാ സോസ്, 2 ടേബിൾ സ്പൂൺ ടൊമാറ്റോ കെച്ചപ്പ്, 1 ടേബിൾ സ്പൂൺ ചില്ലി സോസ്, ഒരു 1/2 ടേബിൾ സ്പൂൺ ബാർബിക്യൂ സോസ് എന്നിവ ചേർത്ത് കൊടുക്കാം. ഈ ബാർബിക്യൂ സോസ് ഓപ്ഷണൽ ആണ്. ഞാൻ അതൊരു സ്മോക്കി ഇഫക്റ്റ് കിട്ടാൻ വേണ്ടിയിട്ട് ചേർത്തതാണ്.
ഇനി നമുക്ക് ഫ്രൈ ചെയ്തിട്ട് വെച്ചിട്ടുള്ള സോസേജ് ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് മിക്സ് ചെയ്യാം. അപ്പോൾ നമ്മുടെ സോസേജ് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ കുട്ടികൾക്ക് ഏറെ ഇഷ്ടപ്പെടും, ഉറപ്പാണത്. കാരണം കെച്ചപ്പ് ഉണ്ടല്ലോ, കെച്ചപ്പ് കുട്ടികൾക്ക് അറിയാമല്ലോ, ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ നമ്മൾ വല്ലപ്പോഴും ഉണ്ടാക്കി കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഞാനിതിപ്പോൾ സെർവ് ചെയ്യാൻ പോവാണ്. അപ്പോൾ നമ്മുടെ ചില്ലി സോസേജ് റെഡി ആയിട്ടുണ്ട്. കാണുമ്പോൾ തന്നെ നല്ല കളർഫുൾ, എടുത്ത് കഴിക്കാൻ തോന്നുന്നില്ലേ? അപ്പോൾ നല്ല സ്വാദാണ്, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ എപ്പോഴും പറയുന്നത് പോലെ ഇനി ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാൻ ബാക്കിയുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ വിലപ്പെട്ട കമൻസും അറിയിക്കുക. അപ്പോൾ ഇനി നെക്സ്റ്റ് ഒരു വീഡിയോയിൽ കാണാം എന്ന് പ്രതീക്ഷിക്കുന്നു. ഇൻഷാ അല്ലാഹ്. അതുവരേക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും. ടേക്ക് കെയർ.